മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് കീഴിലുള്ള ഡ്രീംലാൻഡ് പാർക്കിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമില്ല. കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ എത്തുന്ന പാർക്കിലെ കളി ഉപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ച അവസ്ഥയിലാണ്. ഏറെ നാളായി നാശത്തിന്റെ വക്കിലാണ് മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് കീഴിലുള്ള ഡ്രീംലാൻഡ് പാർക്ക്. ഇവിടുത്തെ പ്രധാന ആകർഷണമായിരുന്ന സ്തൂപങ്ങളും ശില്പങ്ങളും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ മരങ്ങൾ വീണ് തകരുകയും ചെയ്തു. ശില്പങ്ങളുടെ തല ഉൾപ്പെടെ പിളർന്ന് നിലം പതിച്ച അവസ്ഥയിലുമായി. എന്നാൽ മാനസികോല്ലാസത്തിനായി നിരവധി ആളുകൾ എത്തുന്ന പാർക്കിൽ നിന്നും ഒടിഞ്ഞു വീണ മരച്ചില്ലകളും തകർന്ന ശില്പങ്ങളുടെ അവശിഷ്ടങ്ങളും പോലും ഇതുവരെയും നീക്കം ചെയ്തിട്ടില്ല. പാർക്കിലെ പല ഭാഗത്തും കാടുകയറി തുടങ്ങിയിട്ടുമുണ്ട്. തകർന്നു കിടക്കുന്ന പാർക്ക് നവീകരിച്ച് നഗരവാസികൾക്ക് തുറന്നു കൊടുക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ട മൂവാറ്റുപുഴ പൗരസമിതി പ്രസിഡന്റ് ജിജോ പാപ്പാലിയുടെ നേതൃത്വത്തിൽ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. മൂവാറ്റുപുഴ നഗരത്തിലെ ഏറ്റവും വലിയ പാർക്കായ ഡ്രീംലാൻഡ് പാർക്ക്, ഈ ഡ്രീംലാൻഡ് പാർക്കിൽ ഉള്ള സ്തൂപങ്ങൾ നശിച്ച നിലയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ മഴക്കാലത്ത് മരം മറിഞ്ഞു വീണ് ഈ ശില്പത്തിൽ മരം മറിഞ്ഞു വീണ് ശില്പം ആകെ തകർന്നിരിക്കുകയാണ്. നമുക്കറിയാം, അതുപോലെ തന്നെ ഇവിടെയുള്ള കളി ഉപകരണങ്ങൾ ആകെ തകർന്ന് നാമാവശേഷം വരികയാണ്. രാത്രി കാലങ്ങളിൽ ഇവിടെ വേണ്ടത്ര വൈദ്യുതി ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, പുഴയോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നു. പക്ഷേ നാളിതുവരെ ഈ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഒരു കാര്യങ്ങൾ നന്നാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. അടിയന്തരമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കണം. ഇവിടുത്തെ ഈ വരുന്ന കുട്ടികൾക്ക് എല്ലാ കളി ഉപകരണങ്ങളും കളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ തയ്യാറാവണമെന്നാണ് മൂവാറ്റുപുഴ പൗരസമിതിക്ക് ഈ ആവശ്യത്തിൽ ഉന്നയിക്കാനുള്ളത്. സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി ഇവിടെ മാറിയിട്ടുണ്ടെന്നും പൗരസമിതി പ്രവർത്തകർ നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ ചെലവഴിച്ച് പാർക്കിൽ എല്ലാ വർഷവും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ടെന്നും എന്നാൽ ചെലവഴിക്കുന്ന തുകയ്ക്കനുസരിച്ചുള്ള വികസനങ്ങളോ മാറ്റങ്ങളോ പാർക്കിൽ കാണാറില്ല എന്നുമാണ് പൗരസമിതി പ്രവർത്തകരും നാട്ടുകാരും പറയുന്നത്. കൈരളി ന്യൂസ്, കൊച്ചി.